ഈ ഫ്രണ്ടിൻ്റെ പേര് നാനാന്നാണ്. അപ്പോൾ വിദേശിയാണ്. അപ്പോൾ പുള്ളിക്കാരി ഭയങ്കര കോപ്പറേറ്റീവാണ്. എന്നെ കുറേ സഹായിച്ചിട്ടുണ്ട് ഈ ഗെയിമിൽ മുന്നേറാനും. ഭയങ്കര കാര്യമാണ്. നമ്മളൊരു പക്ഷേ വിചാരിക്കത്തില്ല, എന്താ നമ്മൾ ചിന്തിക്കത്ത പോലുമില്ല, കാരണം ഗെയിമല്ലേ അങ്ങനെയാണെന്ന്. പക്ഷേ ഗെയിംസിലൂടെ നമുക്ക് കമ്മ്യൂണിറ്റികളെ വളർത്തിക്കൊണ്ടുവരാനും പരസ്പര ബന്ധങ്ങൾ സ്ഥാപിക്കുവാനും അതൊക്കെ ഒരു ലിമിറ്റിൽ കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് റിലേഷൻഷിപ്പ് മുമ്പോട്ട് കൊണ്ടുപോകുന്നതാണ്. ഓക്കെ, എല്ലാ കാര്യങ്ങളും അവരടുത്ത് ഡിസ്ക്ലോസ് ചെയ്യണമെന്നുമില്ല. അവരെൻ്റെ അടുത്ത് ഇങ്ങോട്ട് ഒന്നും ചോദിച്ചിട്ടില്ല, ഞാനും അങ്ങോട്ടൊന്നും ചോദിക്കുന്നില്ല. ജെൻഡർ ഏത്, ഇങ്ങനെയാണ് ഐഡൻറ്റിറ്റി, ഒന്നും ചോദിച്ചിട്ടില്ല. പക്ഷെ നല്ല ഫ്രണ്ട്സാണ് നമ്മളങ്ങോട്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ടെലിപ്പോർട്ട് വേ പോയിൻ്റൊക്കെ അൺലോക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ അപ്പോൾ പുള്ളിക്കാരത്ത് പറഞ്ഞ പുള്ളിക്കാരി പറഞ്ഞാൽ സഹായിക്കാം, വേറെ പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞ്. അത് നല്ല ഡൊമൈനും ഉണ്ട്, അപ്പോൾ അതൊക്കെ അൺലോക്ക് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അദ്ദേഹം എത്രത്തോളം സമയം ഇവിടെ ഉണ്ടാവുമെന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ സമയം വരെ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കുറേ ഇങ്ങനെ തന്നെ കുറേ സഹായിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു ഈ ഗെയിംസിൽ. അപ്പം ഞാൻ ഈ ഗെയിം റെക്കോർഡ് ചെയ്യാൻ തുടങ്ങിയ സമയത്ത് ഞാനൊന്ന് ഇത് ചെയ്തിരുന്നു. ഇത് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു 2 മിനിറ്റ് കഴിയും വരുമെന്ന് പറഞ്ഞതാണ്. പുള്ളിക്കാരി വെയിറ്റ് ചെയ്യണം എനിക്ക് വേണ്ടിയിട്ട്. പക്ഷെ ഇപ്പോൾ പുള്ളിക്കാർ പോയി, ഞാൻ വന്ന്. ഹലോ, വരൂ. അപ്പം ഞാനിവിടെ കിച്ചിങ്ങനെ എടുക്കാം. അപ്പം നമ്മൾ കോപ്പിൽ വരുമ്പോഴത്തേക്ക് നമ്മളുടെ പാർട്ടി മെമ്പർ ചുരുങ്ങും ഇതിനനുസരിച്ച്. ഓക്കെ, 2 പേരുണ്ടെങ്കിൽ ഒരാൾ പാർട്ടിയിൽ ചേരുന്നെങ്കിൽ സ്പ്ലിറ്റ് ആവും. ഹോസ്റ്റിന് മാത്രമേ 2 ക്യാരക്ടറിനെ വെക്കാനായിട്ട് കഴിയത്തുള്ളൂ. ബാക്കിയുള്ള എല്ലാവർക്കും ഓരോ ക്യാരക്ടർ. പക്ഷെ 3 പേര് ലോഗിൻ ആവണമെങ്കിൽ ഓരോരുത്തർക്കും ഓരോ ക്യാരക്ടർ വെച്ച് ഉപയോഗിക്കാൻ പറ്റും. നമ്മളിവിടെ 2 പേരുള്ളത് കൊണ്ട് രണ്ടും 4 ക്യാരക്ടറാണ്. ഓക്കെ, പുള്ളിക്കാരി വന്ന്. അദ്ദേഹത്തിന് 2 ബോസിനാണ് ഫൈറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ കൂടെ വിളിച്ച് എവിടെയാ പോയത്? എൻ്റെ ചെവി. ഇവിടെ എവിടെയാണല്ലോ സ്ഥലം. അങ്ങോട്ട് ഈ മാപ്പിൽ നമുക്ക് ആ വ്യക്തിയുടെ ഇത് സ്പോട്ട് ചെയ്യാൻ പറ്റും. ഒരു പച്ച കളറിലെ മാപ്പ് കാണുന്നില്ലേ, അതാണ് ആ വ്യക്തിയുടെ ഇതെന്ന് പറയുന്നത്, പൊസിഷൻ എന്ന് പറയുന്നത്. അപ്പം എനിമീസൊക്കെ ഉണ്ടെങ്കിൽ അത് ഒരു റെഡ് ലൈൻ, ഒരു റെഡ് മാർക്കായിട്ട് നമ്മളുടെ അവിടെ ഇങ്ങനെ കാണും. ഇപ്പം ആളവിടെ പോയിരിക്കണം എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്നാലും ഇവനിപ്പോൾ കൊന്നിട്ട് വരാം. ഹേയ്, പുതിയ ഏതോ ഒരു ജീവിയാണ് ഇവിടുത്തെ. ഇവനായിരുന്നാ അങ്ങനെ. ഇപ്പം ശരിയാക്കി തരാം. ടെർമിനേറ്റർ ആണെന്ന് തോന്നുന്നു. ഹൈ, ടെർമിനേറ്റർ ആയി. ഹൈ കണ്ടടിപ്പിക്കാം, ഓവർലോഡാക്കാം. ഹൈ. അയ്യോ, ഞാൻ ചത്തേ. ഫുഡ് എടുക്കട്ടല്ലേ, ഞാൻ ചത്തു. ഇപ്പോൾ എൻ്റെ ഹീലറില്ല, അതാണൊരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത്. ചത്തില്ലേ? ഞാൻ അടി വാങ്ങിക്കൂട്ടുന്നേ. നാട്ടുകാരെ ഓടി വരണേ, ഞാൻ ചത്തേ. എന്നെ തല്ലിക്കൊല്ലുന്നേ. ബസ്റ്റിട്ടത്. മെഷീൻ കേടായി. എൻ്റെ ഫ്രണ്ട് വന്ന് ഞാൻ രക്ഷപ്പെട്ടു. അല്ലാതെ ഇവ ചത്തു പോയനെ. പറയാത്ത ഭാഗ്യം തന്നെ. ഇത് ഏത്
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ നീന്തുന്ന സമയത്ത് നമ്മളുടെ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞല്ലോ നീന്തുന്ന സമയത്ത് ഇത് അതുപോലെയാണ് നമ്മളെ സ്റ്റാമിന, അതായത് നീന്തുന്ന സമയത്ത് മല കയറുന്ന സമയത്ത് പിന്നെ ഫൈറ്റ് ചെയ്യുന്ന സമയത്തൊക്കെ സ്റ്റാമിന അനുസരിച്ചാണ് നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ നമുക്ക് മോൺസ്റ്റർ ഡ്രോപ്പൊക്കെ കണ്ട ഇങ്ങനെ ഓരോ ഇതിലായിട്ടൊക്കെ കാണും, നമുക്ക് എടുക്കാവുന്നതാണ്. ഒത്തിരി കാര്യം ശ്രദ്ധിക്കുക, നമ്മളുടെ ഗസ്റ്റ് എടുത്തതിന് ശേഷം മാത്രം നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എടുക്കുക. അപ്പോൾ ഗസ്റ്റിനും അത് കിട്ടുന്നതായിരിക്കും. നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഗസ്റ്റിന് അത് കിട്ടാൻ സാധ്യത കുറവാണ്. അപ്പോൾ നമ്മളെ സഹായിക്കുന്ന ഗസ്റ്റ് ആണെങ്കിൽ ജസ്റ്റ് നിങ്ങൾ അവരെ ഇത് കൊടുത്തിട്ട് ഇത് കൊടുക്കും. ഇത് ഇപ്പോൾ ഇവരോട് പോയത് ചേച്ചിയേ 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 അതൊക്കെ ഇത് കേട്ടുണ്ട് കേട്ടോ. ഞാൻ എവിടെ ഇപ്പോൾ ഇത് താഴെയാണോ മുകളിലാണോ ഞാൻ? താഴെയാണ്. ഓക്കെ, അണ്ടർഗ്രൗണ്ട് പോകണമെന്ന് തോന്നട്ടാ. അണ്ടർഗ്രൗണ്ടാണ് കണ്ട, നമ്മളെ കാണിക്കുമ്പോൾ കാണാണ്ട് ഇവിടെ മാപ്പ് എടുക്കുമ്പോഴത്തേക്കും നമുക്കിവിടെ അണ്ടർഗ്രൗണ്ട് കാണിക്കണ്ട. അണ്ടർഗ്രൗണ്ടിൻ്റെ അകത്ത് എന്താണ് തോന്നുന്നു, ഈ ഒരു മുകളിലാണ്. ഞാൻ താഴെ പോയാ ഒരു മുകളിൽ ഞാൻ താഴെയും പോയി. ഭയങ്കര കൺഫ്യൂസിങ് ആണ് കേട്ടോ ഇവിടെയൊക്കെ, ഭയങ്കര കൺഫ്യൂസിങ് ഈ സ്ഥലത്തൊക്കെ പോകാനേ. ഞാനതിന് മുകളിൽ പോകണം. അയ്യോ ഞാൻ താഴെ പോയേ. ഇനി ഇവിടെ എന്ന് പറയുന്നത് ഈ സുമേഖ സ്ഥലത്ത് ഒരുപാട് ഈ കൊളുത്തി വലിക്കുന്ന ഒരു സംഭവമുണ്ട്. എൻ്റെ പേര് ഞാൻ പറഞ്ഞത് ഡെൻഡ്രോ അങ്ങനെയുള്ള ഒരു പേരാണ് സംഭവത്തിൻ്റെ. അതുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഞാൻ നോക്കട്ടെ അവരെവിടെയാണെന്ന്. അവൻ മുകളിലാണ് കേട്ടോ. ഓക്കെ, മുകളിലാണെന്ന് മനസ്സിലായി. അപ്പോൾ ഞാൻ അപ്പിൽ പോട്ടെ. ഇനി ഡെൻഡ്രോ കൊലസ് ഇവിടെ എങ്ങനെ ഉണ്ടാകുന്നത്? ഓക്കെ ഓക്കെ, ഇങ്ങനെയൊക്കെ കയറി പോകണം ഇവിടെ. അയ്യോ ഇതിൻ്റെ മണ്ടയിൽ കയറണമല്ലോ വലിഞ്ഞു പിടിച്ച്. ഇതിൻ്റെ വല്ല ഇതും ഉണ്ടാ കൊളുത്തി വലിക്കുന്നത്. ഇതാണ് കൊളുത്തി വലിക്കുന്ന സാധനം. ഇതുണ്ടെങ്കിൽ നമുക്ക് ഞാൻ കാണിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ ഒരു സാധനം ഇങ്ങനെ ആകാശത്തര മിന്നാമിനിങ് പോലെ വരും. അതാണ് ഈ കൊളുത്തി വലിക്കുന്ന സാധനം. എന്തോ സാധനം എന്നെ കടിക്കാൻ വരുന്നുണ്ട്. എന്നെ കൊല്ലുന്നേ, ഞാനിപ്പോൾ ചാകുവേ. അയ്യോ രാമരൊക്കെ ശത്രുക്കളോടെ നിൽപ്പുണ്ട്. പക്ഷെ എനിക്ക് ഇതിൻ്റെ കൂടെ കയറിയിട്ടേ വരാൻ പറ്റത്തുള്ളൂ. പടക്കമൊക്കെ പൊട്ടിച്ചുകൊണ്ട് വരുന്നുണ്ട്. ഇവന്മാരത്തെ ഡേഞ്ചറാണ് കേട്ടോ. ഡേഞ്ചറല്ല, കൊല്ലാനൊക്കെ പറ്റും, എളുപ്പമാണ്. പക്ഷേ സാഹചര്യത്തിനനുസരിച്ച് ഇവന്മാരുടെ ഇത് കൂടും. ഉണ്ട് ഞാൻ ഇങ്ങി പോയണ്ട. അവർ ഇവിടെ നിൽക്കുകയാണ്. ഇനി ഞാനൊരു കറങ്ങി മുകളിൽ പോകണം, എന്നാലേ പറ്റും എനിക്ക്. ഉണ്ടാ ഇങ്ങനത്തെ കുറേ ലെയർ കണക്കാണ് വരുന്നത്. ഉണ്ടാ കാണാൻ ഭയങ്കര വിസിബിലിറ്റി ഭയങ്കര കുറവാണ്. ഇവിടെ ലൈൻ ഡിസോർഡർ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. പല സ്ഥലത്തും പലതാണ്. ചില സ്ഥലത്ത് ഐസായിരിക്കും, ചില സ്ഥലത്ത് ഇലക്ട്രിസിറ്റിയുടെ ഇതായിരിക്കും, കറണ്ട് ആയിരിക്കും, ഇടിമിന്നലിൻ്റെ ആഘാതം ഉണ്ടായിരിക്കും. ചില സമയത്ത് ഇങ്ങനെ പൊടി സ്ഥലമാണ്, ചില സ്ഥലത്ത് കൊറോഷൻ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. ഓക്കെ, ഞാൻ ഇപ്പോൾ അവിടെ എത്താറായി.
സോറി കൊടുക്കട്ടെ. പാവ സോറി. ഹെൽത്ത് കിട്ടും. ഇത് നമുക്ക് കുറച്ച് ഫുഡ് നമ്മൾ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ നമ്മളുടെ ഹെൽത്ത് നമുക്ക് കൂട്ടാനായിട്ട് പറ്റും. അതൊരു ഗാഡ്ജറ്റാണ്. ഈ ഗാഡ്ജറ്റ് നമ്മൾ നിർമ്മിക്കേണ്ടതായിട്ടുണ്ട്. ചില വസ്തുക്കൾ ഉപയോഗിച്ചിട്ട് നമുക്കത് നിർമ്മിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അത് നമുക്ക് ഇവിടെ നിന്ന് വേൾഡിൽ നിന്ന് കളക്ട് ചെയ്യണം. ചില മാസ്റ്റർ ഡ്രോപ്പ് ഉണ്ട്, അതെടുക്കണം. അയ്യോ അത് പോയാ, ഞാനിവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അയാക്കാട് ഏത് ക്യാരക്ടറിൻ്റെ പേര് അയാക്കാണ്. ഒരു പ്രത്യേക ഇതെൻ്റെ എലമെൻ്റൽ സ്കില്ലാണ്. ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ വിശദീകരിക്കുക എന്തൊക്കെയാണെന്നുള്ള. ഇപ്പോൾ കളിയാണ് കേട്ടെ. ഞാൻ ചത്തേ. അത് ബൾബ് ഉണ്ടല്ലേ, ഇതാണ് എലമെൻ്റൽ. ഞാൻ നേരത്തെ പറഞ്ഞ ഗെയിമിൽ പറഞ്ഞോളെ എലമെൻ്റൽ ബെസ്റ്റ് എന്ന് പറയുന്നത്. നമ്മൾ അൾട്ടിമേറ്റ് അറ്റാക്കായിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതെവിടെ സംഭവം ആടക്കുന്നത്. ആ ചെസ്റ്റ് ഇങ്ങനെ കുറേ ചെസ്റ്റുകൾ നമുക്ക് കിട്ടും ആടാ. ഇതൊക്കെ നമ്മൾ ശേഖരിക്കണം. ഇപ്പം ഒരു ചുമന്നൊരു സാധനം കാണിച്ചു തന്നില്ലേ, ഇതിൻ്റെ പേരാണ് ടെലിപ്പോർട്ട് വേ പോയിൻ്റ് എന്ന്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ടെലിപ്പോർട്ട് വേ പോയിൻ്റ് ഉണ്ട്. ഇതൊരു മോൺസ്റ്ററാണ് സംഭവം. അത് ആ പുള്ളിക്കാരെ എടുത്തിട്ട് പെരുമാറുന്നു തോന്നുന്നു. ഞാനും ചെന്നിട്ട് വരാം. ചത്താ എന്നാണെങ്കിൽ ഞാൻ കൊന്നേനെ. എൻ്റെ കയ്യിൽ എസ് മോഡൽ കത്തിയില്ലാതായി പോയില്ല, കാണിച്ചു തരായിരുന്നു. നോക്കിയത് റെക്കോർഡാവുന്നതാണ്. ഇതെവിടെ ഇത്? അതാണ് പോട്ടെ. ഇവിടെ ഏതോ ഒരു സ്ഥലത്തുണ്ടല്ലേ. അതാ ഈ വശത്ത് വന്നിട്ട് ഇങ്ങോട്ട്. ഓക്കെ, മുകളിലോട്ട് കയറിപ്പോണം. ഓക്കെ, ഈ ഇതാണ് കൊളുത്തി വലിക്കുന്നത്. ഈ ഇങ്ങനെ കയറിപ്പോകാൻ പറ്റും. അയ്യോ ഞാൻ താഴെ പോയേ. അയ്യോ അട്ട പിടിക്കുന്ന കണക്ക് പിടിച്ച് കിടക്കണം ഇങ്ങനെ. അയ്യോ റോബോട്ട് വന്നേ, തുറക്കണ റോബോട്ട് വന്നേ. ആക്കാ ഞാനുണ്ട്. അതാണ് നഹീദ എന്ന് പറയുന്നത്. അതൊരു ആർക്കോണാണത്. ഞാൻ നേരത്തെ ഗെയിമിൽ പറഞ്ഞുള്ള ആർക്കോണാണ്. എൻ്റെ കയ്യിലുണ്ട്, പക്ഷെ ഞാൻ ബിൽഡ് ചെയ്തില്ല നഹീദ. പിന്നെ ബിൽഡ് ചെയ്യണം. എടുക്കുന്നില്ല, വേണ്ടേ ഇത്? വേണ്ടെന്ന് തോന്നുന്നു കേട്ടാ. എനിക്ക് വന്നിട്ട് പോയി. ഓ ദാ വരുന്നു അടുത്ത സാധനം.
ഇത്ര പെട്ടെന്ന് ചാവാൻ കാരണം എന്ന് പറഞ്ഞാൽ അവരുടെ പവർ എന്ന് പറയുന്നത് ഇന്ത്യയിൽ കാട്ടിയൊക്കെ വളരെ വലുതാണ്. അവിടെ വേൾഡ് ലെവലൊക്കെ വലുതാണ്. അപ്പോൾ അവർക്ക് അതിനനുസരിച്ചുള്ള എക്യുപ്മെൻറ്റ്സ് അവരുടെ കയ്യിലുണ്ടായിരിക്കും. വേൾഡ് ലെവൽ കൂടുന്നതനുസരിച്ച് വലിയ വലിയ എക്യുപ്മെൻറ്റ്സ് അവർക്ക് കിട്ടും. അപ്പോൾ അവർ നമ്മളെ വേൾഡിൽ വന്നു കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ കളിച്ചു പോകാൻ പറ്റും. അതുകൊണ്ടാണ് കോപ്പ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇതായിക്കണം. കാരണം വലിയ ബോസുകളൊക്കെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട്, വലിയ ആളുകളെയൊക്കെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മറ്റു ആൾക്കാരുടെ സഹായം തേടാവുന്നതാണ്. അപ്പം ശ്രദ്ധിക്കുക, മോൺസ്റ്റർ അതായത് അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ചെയ്യുന്ന അത്രയും, നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യുന്നത് അത്രയും റിവാർഡ്സ് നമുക്ക് ഒരിക്കലും കിട്ടത്തില്ല. എന്നിട്ടാലും കിട്ടും, റിവാർഡ്സ് കിട്ടും, പക്ഷെ അത്രയും കിട്ടത്തില്ല. ഒരു കട്ടുണ്ടായിരിക്കും റിവാർഡിന്. അവരവിടെ ഉണ്ടെങ്കിൽ ഞാൻ അവരവിടെ പോയി അടിപൊളിയാണ് അവിടെ. ഞാൻ പോയി സഹായിച്ചിട്ട് വരാം. അല്ലാതെ അതാ ഇവിടെ കാണിക്കുന്നില്ല. അത് ഇവിടെ ഉണ്ട് കേട്ടോ ഇവിടെ. ഓക്കെ അവരവിടെ മുകളിലുണ്ടെന്ന് എൻ്റെ കാത്തിരിക്കും. പോവാം. എല്ലാവരും ഇത്ര കോപ്പറേറ്റീവ് ആവണമെന്നൊന്നും ഇല്ല കേട്ടോ. ചിലവരൊക്കെ ആണെങ്കിൽ ലൂട്ട് ചെയ്യാൻ വേണ്ടി, അതായത് നമ്മളെ ഭാഗത്തുള്ള നമ്മളെ കയ്യിരിക്കുന്ന അവരുടെ ലോകത്തുനിന്ന് മെറ്റീരിയലൊന്നും കിട്ടാതാകുമ്പോൾ നമ്മളെ ലോകത്തുനിന്ന് മെറ്റീരിയൽസ് എടുത്തുകൊണ്ട് വന്ന് ചില ബിരുദന്മാരുണ്ട്, വന്നിട്ട് എടുക്കും, പിന്നെ കാണത്തില്ല. അങ്ങനെയുള്ള ചില ടീംസുണ്ട്. ആ ടീംസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെയുള്ള ടീംസുണ്ട്. പിന്നെ ജെന്യൂനായിട്ട് നമ്മളടുത്ത് വന്ന് ചോദിച്ചിട്ട്, ഇപ്പം നേരത്തെ ഈ വ്യക്തി എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ച് കുറച്ച് സാധനങ്ങൾ വേണം എടുത്തോട്ടാകുന്നത്. ഞാൻ പറഞ്ഞു എടുത്തോന്ന് പറഞ്ഞു, എനിക്ക് കുഴപ്പമൊന്നുമില്ല. കാരണം എൻ്റെ കയ്യിൽ വലിയൊരു സാധനം ശരി തന്നെയാണ്. അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതാവും, അവർക്ക് എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടായിരിക്കും. മാത്രമല്ല ഈ പർട്ടിക്കുലർ വ്യക്തിനെ കുറേ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, കുറേ നല്ല ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. കാരണം ഈ ഗെയിമിലടയ്ക്കാൻ കുറേ അബദ്ധങ്ങളൊക്കെ കാണിച്ചു. അങ്ങനെ അതുകൊണ്ട് എനിക്ക് എൻ്റെ സ്കില്ലൊക്കെ എന്ന് ഭയങ്കര വീക്കായിരുന്നു. അങ്ങനെ ഇതുപോലത്തെ കുറച്ച് ആൾക്കാർ വന്നിട്ടാണ് എന്നെ ഹെൽപ്പ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുഴപ്പമില്ല എടുത്തോട്ടെന്ന് പറയുന്നത്. വിൻ ഇത് അല്ലാതെ പിശുക്കത്തരം കാണിച്ച് എൻ്റെ വേൾഡിൽ ആർക്കും തരത്തില്ല അങ്ങനെയൊന്നൊന്നുമില്ല എനിക്ക്. അങ്ങനെ ഉള്ളവരുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ ഞാൻ ഇതിൽ പെടുന്നവരല്ല. എടുത്തോട്ടൊരു ഗെയിമല്ല, നമുക്ക് 2-3 ദിവസം കഴിയുമ്പോൾ കിട്ടാതെ തിരിച്ച് കിട്ടുകയൊക്കെ ചെയ്യും. അതിനൊന്നും പേടിക്കുന്നതൊന്നുമില്ല എനിക്ക്. ബോസിനെ ഫൈറ്റ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചെയ്യണം. പക്ഷെ അതിന് മുമ്പ് ഈ റീജിയൻ ഇപ്പോൾ ഈ 3 ഇതിൽ 3.3 4.3 അപ്ഡേറ്റ് ആയതുള്ളൂ. അപ്പോൾ പുതിയ അപ്ഡേറ്റിലാണ് ഈ റീജിയൻ വന്നത്. അപ്പോൾ ഇവിടെ ഞാൻ അപ്ഡേറ്റ് അങ്ങനെ ഞാൻ എക്സ്പ്ലോർ ചെയ്തില്ല. ഞാനിവിടെ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലേ ഞാൻ ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്യും. എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ ചോദിക്കും. എൻ്റെ ഇവിടെ ഒന്ന് വരുമോ, എനിക്ക് ഒന്ന് എക്സ്പ്ലോറേഷൻ ചെയ്യാനാണ്, ഒറ്റയ്ക്ക് പാടാണെന്ന്. അപ്പോൾ അവർ വരും, ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ വരുവാണ്. ഒരു സ്റ്റാർ കാണുന്നുണ്ട് അവിടെ, ഒരു സ്റ്റാർ ഈ മിനി മാപ്പിൽ കാണാം. ഈ സ്റ്റാർ എന്ന് പറയുന്നത് ഞാൻ നേരത്തെ അനിമാക്കുലസ് ജിയോക്കുലസ് ഒക്കെ പറഞ്ഞത്, അതുപോലെ ഡെൻഡ്രോക്കുലസ് ആണ് ഈ സ്റ്റാർ ഉണ്ട് ഉദ്ദേശം. അപ്പോൾ നമ്മൾ ആ ഏരിയയിൽ ഡെൻഡ്രോക്കുലസ് ഉണ്ടെന്ന് അർത്ഥമാണ്. നമുക്ക് പിന്നെ പോയി എടുക്കാം. ഇലക്ട്രോക്കുലസ് കംപ്ലീറ്റ് ചെയ്തില്ല. ഈ സ്റ്റാച്യു ഓഫ് 7 അപ്ഗ്രേഡ് ചെയ്യുന്നതിൻ്റെ സംഭവമാണ്. അത് അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ നമുക്ക് കുറേ ലൂട്ട് സ്റ്റാമിന ഒക്കെ കിട്ടും. സ്റ്റാമിന കിട്ടുന്ന ഇതിലൂടെയാണ് അനിമോയും ജിയോയിലുമാണ് നമുക്ക് സ്റ്റാമിന കൂട്ടി കിട്ടുന്നത്. അനിമ കംപ്ലീറ്റ് ചെയ്തത് ജിയോ കംപ്ലീറ്റ് ചെയ്യണം. ജിയോ കുറച്ചും കൂടി ഉണ്ട് കംപ്ലീറ്റ് ചെയ്യാം. അങ്ങനെ മൊത്തം 7 എലമെൻ്റ് ഉണ്ട്. അങ്ങനെ 7 എലമെൻറ്റും ഇവിടെ ഇത് കണ്ടോ, ഇതാണ് ചാലഞ്ച് എന്ന് പറയുന്നത്. ഇതിപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ വന്നിട്ട് ഇതിലിങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും കണ്ട ഈ ചാലഞ്ച് ഇങ്ങനെ ഓപ്പണാണ്. പല മിഷൻസ് ആയിരിക്കും ഇതിൻ്റെ അകത്ത്. കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഇത് കിട്ടും. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഈ സംഭവങ്ങൾ നമ്മളെടുക്കണം. ഒരേ വരിയിൽ ഇങ്ങനെ ആയിരിക്കും, നമ്മളത് എടുക്കണം പോയിട്ടിങ്ങനെ. എനിക്ക് പിന്നെ അതൊക്കെ പാടായതുകൊണ്ട് പുള്ളിക്കാരി ഹെൽപ്പ് ചെയ്യും എന്നെ. അയ്യോ
മടന്നില്ല, അതുകൊണ്ട് അടുത്ത റൗണ്ട് പോവാം. ഓക്കെ, ഈ വര ആ കയറി കൂടെ നമ്മൾ പോയി കഴിഞ്ഞാൽ ഇത് എടുത്തെടുത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടും. പുള്ളിക്കാരി പോയാ? പുള്ളിക്കാരി ഹലോ, ആളങ്ങ് പോയെന്ന് തോന്നട്ടെ. ആള് ഈ വശത്തുണ്ട്. എന്നെ വിളിക്കുകയാണോ? അല്ല ഇങ്ങോട്ട് വരയാണെന്ന് തോന്നട്ടാ. പിന്നെ ഹീരയാണത്. പിന്നെ ചെയ്യാമെന്ന് പറഞ്ഞു, അതായിരിക്കും. പോവാം. ഇലക്ട്രോൾസ് മാമന്മാരുണ്ടല്ലേ ഇവിടെ. ഇവിടുത്തെ ലെസ്സർ എനിമീസാണ് ഇവർ. വലിയ കുഴപ്പമൊന്നുമില്ലാത്ത ആൾക്കാരാണത്, കുഴപ്പക്കാരൊന്നുമില്ല ഇവർ, പക്ഷെ എനിമീസാണ്. ഇവരുടെ ചുറ്റിപ്പറ്റിയൊരു ബാക്ക് സ്റ്റോറിയൊക്കെ ഉണ്ട്, പക്ഷെ അതൊന്നും ഇവിടെ പറയുന്നില്ല. കാരണം അത് കുറച്ച് ഞാൻ കളിച്ചെത്തിയിട്ടില്ല. എന്നിരുന്നാലും ചെറുതായിട്ട് എനിക്കൊരു ഹിൻ്റ് ഉണ്ട് എന്താണെന്നുള്ളത്. അപ്പോൾ നമുക്ക് ഗെയിമിൽ ഞാൻ അങ്ങോട്ടൊക്കെ പോകുമ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ അത് എടുക്കാം. നമുക്ക് കളിക്കും താമസിച്ചത് എന്താണെന്നുള്ളത്. ഇത് എക്സ്പ്ലോറേഷൻ്റെ ഭാഗമാണ്. സ്റ്റോറി മോഡ് ഇങ്ങനെയല്ല, എക്സ്പ്ലോറേഷൻ്റെ ഭാഗം മാത്രമാണ് ഇപ്പോൾ നമ്മൾ ഈ കളിക്കുന്നത്. ഈ അൺലോക്ക് ചെയ്യുന്നതും ഇവിടെയൊക്കെ സ്റ്റോറി സംഭവങ്ങളൊക്കെ വരും. സ്റ്റോറി വരുമ്പോൾ ഈ സിനിമാറ്റിക് വ്യൂവും കാര്യങ്ങളും അങ്ങനെയുള്ള സീൻസൊക്കെയാണ് വരുന്നത്. ഓക്കെ, ഇനി എവിടെ? അത് ഞാനല്ലേ? ഞാൻ തന്നെ. ഓക്കെ, ഇനി എവിടെ ഉണ്ട്? പിന്നെ മാപ്പ് എങ്ങനെ എടുക്കുന്ന സമയത്താണ് പുള്ളിക്കാരി പോകുന്നത് നോക്കണമല്ലേ. അപ്പോൾ ടെലിപ്പോർട്ടൊക്കെ ചെയ്ത് കളയും കേട്ടാ. ഇതൊക്കെ അൺലോക്ക് ചെയ്യാനുള്ള മാപ്പുകളാണ്. ഇതൊരു മാപ്പുണ്ട്. ഇവിടെ നേരത്തെ പറഞ്ഞാൽ ഇതൊരു ഡൊമൈനുണ്ട്. ഓക്കെ, അൺലോക്ക് ചെയ്യണം. പുള്ളിക്കാരി പോയാ? പുള്ളിക്കാരി എന്താ വരുന്നത്? എന്നെ ഒറ്റക്കായിട്ട് പോലെ ഞാനുണ്ട്. അയ്യോ അച്ചി, താഴോട്ട് പോകണോ? അത് വലിച്ചത് പോകുന്നുണ്ടോ? അത് പിന്നെ ഈ ഗെയിമിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ക്യാരക്ടറിൻ്റെ ഹൈറ്റ് ഇതിൽ നല്ലതുപോലെ ഇതാണ്. ഹൈറ്റിന് വളരെയധികം പ്രാധാന്യമുണ്ട്. എന്താ പരിപാടി ഇവിടെ? ഓ, ഇവിടെ ഉണ്ടായിരുന്നാ? ഇനി വാ, റെഡിയാക്കി തരാം. പോയി തീർന്ന് പോയിങ്ങപ്പാ. എവിടെ? ഇവരിവിടുത്തെ ഈ ലോകത്ത് എന്താ പറയുക, ചില എനിമീസിൻ്റെ ഭാഗമാണ്. അവർ പല കാറ്റഗറി ഉണ്ട്. സാധാരണ ഹിലിട്രോൾ മുതൽ ട്രഷർ ഹോൾഡേഴ്സ് ഉണ്ട്, അങ്ങനെ പല ആൾക്കാരും ഉണ്ട്. ഇങ്ങനെ മനുഷ്യരായിട്ടുള്ള എനിമീസ് ഉണ്ട്, അല്ലാതെ പാർട്ട് ഹ്യൂമൻ പാർട്ട് അനിമലായിട്ടുള്ള ബീസ്റ്റായിട്ടുള്ളതുണ്ട്, അല്ലാതെ മൊത്തത്തിൽ ബീസ്റ്റായിട്ടുള്ളവരും ഉണ്ട്. സംസാരിക്കാൻ പറ്റുന്നവരുണ്ട്, സംസാരിക്കാൻ പറ്റാത്തവരുണ്ട്. എൻ്റെ ചെസ്റ്റ് ഓപ്പൺ ആയിട്ടുണ്ടല്ലോ. ഇവിടെ ചെസ്റ്റാണ് ഇങ്ങനെ കാണിക്കുന്നത്. മറ്റുള്ള ചിലയിലും ഒരു ത്രികോണത്തിൻ്റെ ഇത് കാണിക്കത്തില്ല, അത് ടെലിപ്പോർട്ട് വേ പോയിൻ്റാണ്. ചില എനിമീസിലൊക്കെ കൊള്ളുമ്പോൾ നമുക്ക് ചെസ്റ്റ് കിട്ടും. ഇങ്ങനെ ഈ ചെസ്റ്റൊക്കെ നമ്മൾ എടുക്കണം. ഇതിൻ്റെ അകത്ത് റിവാർഡ് ഉണ്ട്. റിവാർഡ്സ് നമുക്ക് ഇതിൻ്റെ അകത്ത് കാണാനായിട്ട് കഴിയുന്നതാണ്. ഇനി ഇങ്ങനെ തിളങ്ങുന്നത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്ത് നമുക്ക് വല്ല ഇങ്ങനെ വെപ്പൺസ്, ചിലപ്പോൾ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസൊക്കെ നമുക്ക് കിട്ടും. ഈ ചെസ്റ്റ്, കോമൺ ചെസ്റ്റ് എല്ലാ സ്ഥലത്തും കിടക്കും. പലതരത്തിലുള്ള ചെസ്റ്റ് ഉണ്ട്. കോമൺ ചെസ്റ്റ് ഉണ്ട്, പ്രഷ്യസ് ചെസ്റ്റ് ഉണ്ട്,
പലതരത്തിലുള്ള ചെസ്റ്റുകൾ. കോമൺ ചെസ്റ്റൊക്കെ നമുക്ക് എപ്പോഴെപ്പോഴും കിട്ടും, റീസ്പോൺ ചെയ്യും. പക്ഷേ പ്രസ്റ്റീജ് ടെസ്റ്റ് ഉണ്ട്, ഇത് കണ്ട നേരെ കാണുന്നുണ്ട്, ഇത് ടെലിപ്പോർട്ട് വേ പോയിൻ്റാണ്. നമ്മൾ അൺലോക്ക് ചെയ്യണം ഓരോ പുതിയ റീജിയൻ തുറക്കുമ്പോൾ. നമുക്ക് ഈ ഭാഗത്തേക്ക് ടെലിപ്പോർട്ട് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ പ്രസ്റ്റീജ് ടെസ്റ്റ് ഉണ്ട്, ലക്ഷ്യൂറിയസ് ടെസ്റ്റ് ഉണ്ട്. അപ്പോൾ ഈ ഓരോ ടെസ്റ്റിനും അതിൻ്റെതായിട്ടുള്ള പ്രത്യേകതകളുണ്ട്, വാല്യുബിളാണ്. ചില ടെസ്റ്റുകളൊന്നും അങ്ങനെ നമുക്ക് എപ്പോഴെപ്പോഴും കിട്ടണമെന്നൊന്നുമില്ല. അത് അവരാണ് ഹിലി ട്രോളുകൾ, വൈ എന്ന് പറഞ്ഞൊന്നില്ലേ, ആണ് ഹിലി ട്രോളുകൾ. ഇവിടെ നിന്ന് വിസിബിലിറ്റിയൊക്കെ ഭയങ്കര മോശം കേട്ടോ, ഭയങ്കര ഇത് എനിക്ക് കാണാൻ പറ്റുന്നില്ല എന്താണെന്നുള്ളത്. ഏത് ഇവിടെ പിരമിഡ്സ് ഉണ്ട്. അപ്പോൾ പിരമിഡിൽ എന്നെ ഈ വ്യക്തി വളരെയധികം സഹായിച്ചിട്ടുണ്ട്. പിരമിഡൊക്കെ റെഡിയാക്കി വേണ്ടി ഒറ്റ അടിക്ക് തീർക്കാം, കഴിഞ്ഞു. ഇതൊക്കെ കളക്ട് ചെയ്യണം, നമുക്ക് ആവശ്യം വരും. ചിലത് വെജിറ്റബിൾസ് കിട്ടും, മെറ്റീരിയൽസ് കിട്ടും, ക്യാരക്ടർ അസൻഷൻ മെറ്റീരിയൽസ് കിട്ടും, ഇങ്ങനെ അതുപോലെ തന്നെ മീറ്റ് കിട്ടും. അപ്പോൾ ഇതൊക്കെ എടുത്ത് വെച്ചിരുന്നാൽ നമുക്ക് കുക്ക് ചെയ്യാം, മറ്റ് കാര്യങ്ങൾ ഉപയോഗിക്കാനായിട്ട്, മറ്റ് കാര്യങ്ങൾ നമുക്ക് ബിൽഡ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. അങ്ങനെ പല പല കാര്യങ്ങൾക്ക് ഈ ഡ്രോപ്സ് ഉപയോഗിക്കും. എനിമീസിനെ കൊല്ലുന്നത് തന്നെ ഡ്രോപ്സിന് വേണ്ടിയിട്ടാണ്. നമ്മൾ ഡ്രോപ്സിനെ കുറച്ച് കാണിച്ചു തരാം പിന്നെ എങ്ങനെയാണെന്നുള്ളത്. അത് ഓടും, ഞാൻ ഇങ്ങനെ പറക്കും. പുള്ളിക്കാരിയുടെ ഇതെങ്ങനെയാണ് ഓടുന്നത് കാണിക്കത്തില്ല ഒരിക്കലും, സ്പീഡിന് ഓടുന്നത് ഇങ്ങനെ, സ്പീഡിന് ഓടുന്നതാണ്. നമ്മളെ ഇത് ഡാഡ്ജ് നക്കി പിടിക്കുമ്പോഴുള്ള ഇതാണ്. ഇത് സ്റ്റാമിന കൺസെഷനുണ്ട്. അതിൻ്റെ കൂടെ ഓടുന്നതുകൊണ്ടാ ഇവൻ കിടിലോട്ടാ. അവരുടെ ട്രാൻസ്പോർട്ട് വെഹിക്കിൾ എന്നുള്ള ഇതിലേക്ക് ഇവന് വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. എനിമീസിൻ്റെ ആണെങ്കിൽ ഇവൻ ഭയങ്കരമായിട്ട് കണ്ട രണ്ട് വെട്ട് കൊടുക്കുമ്പോഴത്തേക്കും ചത്തു. ഉണ്ടാ ചത്തു. പിന്നെ ഇതിൽ കാണിക്കുന്ന എന്താ പറയുക, ഈ ആനിമൽസ് മറ്റ് ക്രീച്ചേഴ്സൊക്കെ എന്ന് പറയുന്ന ഇവിടെ ഇല്ലാത്തതാണ്. നമ്മളെ വേൾഡിൽ ഇല്ലാത്ത ക്രീച്ചേഴ്സാണ്, നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ക്രീച്ചേഴ്സാണ്. അതാണ് ഗെയിമിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. സാധനം ടിപ്പിക്കലി നമ്മൾ കാണുന്ന കുറേ ഇതുണ്ട്. ഇതിൻ്റെ പേരാണ് റൂൺസ് ഗാർഡൻ എന്ന് പറയുന്നത്. അതിനെ കൊന്നല്ലേ ഇത് ചത്തുപോയാ കണ്ടാ, മീറ്റ് കിട്ടിയത് കണ്ട. ഒരു ഫീൽഡ് ട്രില്ലേഴ്സ് എന്നാണ് പറയുന്നത്. ഇവർക്ക് ഒരു ബാക്ക് സ്റ്റോറിയൊക്കെ ഉണ്ട് ഈ മെഷീൻസിന്. ഇതൊക്കെ ഡ്രോപ്സാണ്, ഇതൊക്കെ കളക്ട് ചെയ്ത് വെച്ചിരിക്കും. നമുക്ക് നാളെ ഉപകരിക്കും എന്തെങ്കിലുത്തിനെങ്കിൽ. ഇതൊക്കെ ഉപകരിക്കും, വല്ല വെപ്പൺ അസംഷനൊക്കെ നമുക്കിത് ആവശ്യമുള്ളതാണ്. എത്ര ചെറുതായാലും. കാരണം ആൽക്കമി ടേബിൾ എന്ന് പറയുന്ന ഒരു ഇതാണ്. ഞാൻ പിന്നെ പറഞ്ഞില്ല എന്താണെന്ന് ആൽക്കമി ടേബിൾ എന്നുള്ള ചാലഞ്ച് പുള്ളിക്കാരി എടുക്കുന്നില്ലെന്ന് തോന്നുന്നു. ഈ പുള്ളിക്കാരിയെന്ന് വിളിക്കുന്നത് എനിക്ക് ജെൻഡർ അദ്ദേഹത്തിൻ്റെ അറിഞ്ഞുകൂടാ. പിന്നെ ഞാൻ എന്ന് പേരിട്ടിരിക്കുന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ പുള്ളിക്കാരി എന്ന് പറയുന്നത്. എൻ്റെ പേര്, അതായത് എൻ്റെ റിറു എന്നുള്ള പേര് ഒരു ഗേളിൻ്റെ പേരാണല്ലോ. ഇവരെല്ലാവരെയും കൊല്ലുമ്പോഴൊക്കെ നമുക്ക് ഈ എന്താ പ്രത്യേകതയാണ് ഉണ്ടാക്കി. എനിക്ക് കെച്ചിങ്ങിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം അവളുടെ ഈ ഒരു എലമെൻ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഒറ്റത്തവണ ഇത് ചെയ്താൽ പിന്നെ ഈ ഇതിലോട്ട് നമുക്ക് കണ്ട ഇപ്പം കാണിച്ചു തരാം. ഇപ്പോൾ കണ്ട ആ ടെലിപ്പോർട്ട് പൈപ്പ് അതിൻ്റെ ഇപ്പോൾ ഓപ്പൺ ആയിരിക്കുന്നത്, ഏകദേശം തീർന്ന്. ഞാൻ ഇപ്പോൾ എവിടെ ചാടി പോണത്? തിരിച്ചു വാ.
വലിയ പാപ്പരാസികളാണ് അവന്മാർ. 2 ബുക്ക് കിട്ടി. ഇങ്ങനെ കൊളുത്തി കളിച്ചുണ്ട്, അത്രയും റിസ്ക് നമുക്കില്ല. താഴെ പോണോ ഞാൻ? അക്കാ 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 എവിടെ? അക്കാ താഴെ പോണോ? താഴെ പോണമായിരിക്കും. ആണ്ട ഇതാണ് ഡെൻഡ്രോക്കുലസ്. എൻ്റെ അവിടെ നക്ഷത്രം വന്നാണ്ട. ഡെൻഡ്രോക്കുലസ് അല്ല ഇത്. ഡെൻഡ്രോക്കുലസ് ആയത് ഡെൻഡ്രോക്കുലസ്. ഇവിടുത്തെ വേറൊരു സാധനവും കിടക്കും. ഉണ്ടാ നമ്മുടെ ശരീരത്തോട്ട് വന്ന് വീഴും. ഈ ഒരു മുകളിലാണ് കേട്ടാ. അപ്പം ഞാൻ എന്ത് ചെയ്യും, പെട്ടെന്ന് ടെലിപ്പോർട്ട് ചെയ്യും. ഇങ്ങനെയുള്ള സാഹചര്യം ഇല്ലെങ്കിൽ ടെലിപ്പോർട്ട് ബൈ പോയിൻ്റൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ ഇവിടെയല്ലേ പുള്ളിക്കാരി, ഇവിടെയാണല്ലേ. അല്ലോ ഞാനിത് എങ്ങനെ പോകുന്നത്? കുഴപ്പമില്ല, ഇവിടെ നിന്ന് അങ്ങോട്ട് പോവാം. നോക്കട്ടെ എങ്ങോട്ടാണ്. സ്ലോ ആവുന്നുണ്ട് കാരണം സ്ട്രീം ചെയ്യുന്നുണ്ടല്ലേ. ലോയിൽ ക്വാളിറ്റി ഇട്ടിട്ടാണ് സ്ട്രീം ചെയ്യുന്നത്. എന്നിട്ടും നല്ല ലാഗ് അടിക്കുന്നുണ്ട്. ഫോൺ ഹീറ്റ് ആവുന്നതാ. ഞാൻ ഫോണൊന്ന് റെഡിയാക്കട്ടെ. ഞാൻ ഫോൺ റെഡിയാക്കി. ആ ഫോൺ ഹാങ്ങായി. ഇല്ല, ഹാങ്ങായില്ല. ഭാഗ്യം. അല്ല S22 അൾട്രയോ ഐഫോണോ ഒക്കെ ആയിരുന്നെങ്കിൽ നല്ല രീതിയിൽ കളിക്കായിരുന്നു. ടെലിപ്പോർട്ട് ചെയ്ത് മുകളിൽ പോയി. അടുത്തൊക്കെ ആകുമ്പോൾ ഇങ്ങനെ ലോഡിങ് സ്ക്രീൻ കാണിക്കത്തില്ല. പക്ഷെ ദൂരെയൊക്കെ ആണെങ്കിൽ ലോഡിങ് സ്ക്രീൻ കാണിച്ചിട്ട് അടുത്ത് ചെല്ലാൻ പറയും. ഇനി ഇവിടെ നിന്ന് എങ്ങോട്ട് പോകണമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇത് എവിടെ ഇനി പോകണത്? ഇത് മുകളിലോട്ടാണ്. അതല്ല, അവിടെ ഒന്നുണ്ട്, അങ്ങോട്ട് പോവാം. ഓക്കെ, അതാ അവിടെ ഉണ്ട്. ഇങ്ങനെ പോകണം. യെസ്. ഓക്കെ, ഇങ്ങനെ പോവാം. എന്നിട്ട് ഇവിടെ ഉണ്ടാകുന്ന നോക്കാം. ഈ സ്ഥലത്തൊക്കെ, ചില സ്ഥലത്തൊക്കെ ഇവിടെ മറ്റ് ഈ മോൺസ്റ്റാറ്റിലും, അതായത് മോൺസ്റ്റാറ്റിലും ഇല്ല, അതുപോലെ തന്നെ ലിയോയിലും ഇല്ല. അതായത് കാറ്റിൻ്റെ ദേവനുള്ള സ്ഥലത്തും ഇല്ല, ഭൂമിയുടെ അല്ലെങ്കിൽ ഭൂമിയുടെ ദേവൻ്റെ സ്ഥലത്തും ഇല്ല. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ നമുക്ക് ഈ ഒരു ബാക്കി. അതുപോലെ തന്നെ ഇതിൽ ചില സ്ഥലങ്ങളിൽ ഇടിമിന്നലിൻ്റെ ദേവിയുടെ ദൈവത്തിൻ്റെ ആ ഒരു സ്ഥലത്തുണ്ട്. ആശാദത്തിൽ വ്യത്യാസമുണ്ട്. സുമേറുവിൽ ഈ സംഭവമുള്ള വളരെ ഉപയോഗപ്പെടുന്നതാണ്. പെട്ടെന്ന് നമുക്ക് ട്രാവൽ ചെയ്യാനൊക്കെ പറ്റും. പക്ഷേ അവിടെ വേറൊരു സംഭവമുണ്ട്. ഈ ഒരുപാട് പോർട്ടൽ വരുന്ന സംഭവമുണ്ട്. അതിൽ നമ്മൾ ചെന്ന് നിൽക്കുമ്പോൾ ഫിക്സ്ഡാണ്. ചെന്ന് നിൽക്കുമ്പോഴത്തേക്കും അതോ ഓടിപ്പോയ നിൽക്കുമ്പോഴത്തേക്കും അത് നമ്മളെ വേറൊരു അടുത്ത പോർട്ടലുമായിട്ടൊരു കണക്ട് ചെയ്യിപ്പിക്കും. അപ്പോൾ ചാടി പോവാം. അങ്ങനെ ഒരു രസമുണ്ട്. പറന്നിങ്ങനെ പോവാം നമ്മൾ. അണ്ട ഇങ്ങനെ എന്നെ കൂടെ വരും. സ്റ്റക്കായിട്ടാ അവിടെ ഇത് കൊളുത്ത് വലിക്കുന്നുണ്ട്. ഞാൻ കണ്ടില്ല. ഞാൻ ആ സാധനം കറക്റ്റൊരു പേരുണ്ട്, പക്ഷെ മരുന്ന് എന്താണെന്ന്. അക്കാ, അയ്യോ അക്കാ ഹെൽപ്പ് ചെയ്യാക്കാ. അക്കാ റോബോട്ട് വന്നേക്കാ. എന്തിനും 2.0 വന്നിക്കാ. അക്കാ അതാരത്? എന്തിനും 2.0 വന്നേ. ഞാൻ ചത്തേ. അക്കാ അക്കാ എന്തിനാ നക്ഷത്ര മത്സ്യം വന്നേക്കാ. രക്ഷിക്കക്കാ. അക്കാ ഏതാ സ്ഥലം ഇത്? ഇതാ പ്രശ്നം. ഇതിനെ മണ്ടേ പോവാം. ഇതോടെ പോയി. അയ്യോ, ഞാൻ ഇവിടെ പോണു. അമ്മ
ആളെവിടാ? ഹലോ, അവളെവിടാ? ഇതെവിടെ പോയത്? ഇതിനുണ്ടാക്കിയപ്പം നല്ല കാര്യം. അയ്യോ അക്ക എന്തിനും വന്നക്ക? അക്ക എന്തിനും വന്നക്ക? അതേ ഞാൻ ഇത് എന്നെ ഞാൻ ചത്ത്. എൻ്റെ ലൈഫ് ഭയങ്കര, കാരണം എൻ്റെ എക്യുപ്മെൻറ്റ്സ് എൻ്റെ ഇരിക്കുന്ന വളരെ ഇതായിട്ടുള്ള എക്യുപ്മെൻറ്റ്സാണ്. അതാണ് പെട്ടെന്ന് ഇങ്ങനെ ചത്തു പോകണം ഞാൻ. ഭയങ്കര പാടാട്ടോ ഇത്. മൂവ്മെൻ്റ് ഭയങ്കര പാട്. കയ്യിൽ ഈ ഹെഡ്സെറ്റും എല്ലാം കൂടി ഇരിക്കുന്നുണ്ട്. ഭയങ്കര പാട് മൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്. സ്റ്റാമിന വളരെ കുറവാണ്. അക്കാ ഹെൽപ്പ് ചെയ്യാക്കാ. എന്തിനാ 2.0 കൊല്ലുന്നക്കാ? ഞാൻ ചത്തേ. അക്കാ അക്കാ ഞാൻ മോളിൽ കയറി. അക്കാ വാ അക്കാ. അക്കാ ഇവിടെ ഉണ്ട് അക്കാ. അക്കാ പോവാ. അക്കാ പോട്ടെ. എന്തിനും 2.0. ഞാൻ ചത്തേ. ഇല്ല ചത്തില്ല. വായ ഞാൻ വിചാരിച്ചപ്പോൾ അറിയിപ്പോയെന്ന്. പോട്ടെ പോട്ടെ പോട്ടെ. പോട്ടെ പോട്ടെ. ഒരു ഇന്നസുമ്മയിലെ ഇത് കിടക്കുന്ന കേട്ടാ. ഇതിൻ്റെ സംഭവം ഞാൻ കാണിച്ചു തരാന്നേ. അപ്പം ഇതിപ്പോൾ റെഡ് കളറിലല്ല ഇരിക്കുന്നത്. അപ്പം ഞാൻ മാപ്പിൻ്റെ അടുത്ത് വരുമ്പോഴത്തേക്കും ഓക്കെ, അപ്പം ഞാൻ മാപ്പിൻ്റെ അടുത്ത് വരുമ്പോഴത്തേക്കും കണ്ട അവിടെ ഒരു ഇപ്പോൾ കാണാൻ പറ്റത്തില്ല. എന്താ ഞാൻ കാണിച്ചു തരാം. കണ്ട ഇവിടെ ഇങ്ങനെ ഗ്രേ കളറിൽ വരുന്നതാണ്. പക്ഷേ നമ്മൾ അൺലോക്ക് ചെയ്യുമ്പോഴാണ് അത് ബ്ലൂ കളറിലോട്ട് മാറുന്നത്. എൻ്റെ ഭാഗത്ത് ചെറിയൊരു ഇതുണ്ടട്ടെ. കാരണം ഞാൻ പുള്ളിക്കാരത്ത് പറഞ്ഞല്ലേ ഞാൻ സ്ട്രീം ചെയ്യുന്നുണ്ടെന്ന്. ശരിയായിട്ടുള്ള കാര്യമില്ല അത്. മനസ്സധികരിക്കുന്നില്ല. എന്തായാലും ഞാൻ പറയാതിരിക്കത്തില്ല ഞാൻ ഒരിക്കലും. ശരിയല്ലല്ലേ അത്. വരുന്ന വഴിയിൽ വെച്ച് കാണാം. പക്ഷെ അവരുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊന്നും ഞാൻ പുറത്ത് വിടുന്നില്ല. എനിക്കറിയെങ്കിലല്ലേ ഞാൻ പുറത്ത് വിടൂ. അറിഞ്ഞാൽ പോലും ഞാൻ പുറത്ത് വിടത്തില്ല. അത് ശരിയല്ല ആ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അവരുടെ അറിവോ സമ്മതമോ കൂടാതെ നമ്മളങ്ങനെയൊക്കെ ചെയ്യുന്നത് ശരിയല്ല. അത് കമ്മ്യൂണിറ്റിക്ക് ഇതായിട്ടുള്ള കാര്യമാണ്. അത് ഇവിടെ ഒന്നുണ്ട് കേട്ടോ. ഞാൻ അങ്ങോട്ടാണ് കൊണ്ടുപോകണത്. കാരണം ഇങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നത് അവർക്ക് ഡ്രോപ്പ് കിട്ടും. അവർക്ക് ഇല്ലെന്ന അനിമിക്ക് അവർക്ക് ഡ്രോപ്പ് കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മൾ കൊന്നിട്ട് ചിലപ്പോൾ അവരവിടെ അടുത്തുണ്ടെങ്കിൽ ഞാൻ വെയിറ്റ് ചെയ്യും. അവരൊന്ന് ഡ്രോപ്പ് എടുത്തിട്ട് ഞാൻ ഡ്രോപ്പ് എടുക്കും. ഞാൻ ഡ്രോപ്പ് എടുത്താൽ പിന്നെ അവർക്ക് കിട്ടത്തില്ല ഒരിക്കലും. അതേത് സ്ഥലമാണ് അത് ഞാൻ വെയിറ്റ് ചെയ്യും. അവരെടുക്കുന്നെങ്കിൽ എടുത്തുകൊണ്ട് പോകും. അല്ലെങ്കിൽ അവരെടുത്തതിന് ശേഷം എന്തായാലും ഞാൻ എടുക്കും. അവരെ കൊല്ലുന്ന എനിമിയുടെ ഡ്രോപ്പ് അവിടെ കിടക്കും. അത് അവർക്ക് കിട്ടിയാൽ എനിക്കെടുക്കാൻ പറ്റും. അപ്പോൾ അത് അവരെ ഇട്ടിട്ട് പോകുമ്പോഴേക്കും ഓട്ടോമാറ്റിക്കലി ഞാൻ ഇവൻ ഇത്തിരിയരുത്. ഇവൻ ഫത്തോയി ഏജൻ്റാണ്, അങ്ങനെയുണ്ട് എൻ്റെ പേര്. ഏജൻറ്റ് വിനോദാണെന്ന് തോന്നുന്നു. വിനോദിൻ്റെ അളിയനെ മാമനെ മച്ചമ്പിയ കണ്ടയാണ്. അവനിങ്ങനെ ടെലിപ്പോർട്ട് അടിച്ചടിച്ച് കളിക്കും. ഇവർക്കൊരു ഞാൻ പറഞ്ഞില്ലേ, ഇവർക്ക് ഈ ഓരോ എനിമീസിനും ഒരു റേഞ്ച് ഉണ്ട്. അതായത് ഒരു ഫീൽഡുണ്ട്. ഫീൽഡിൻ്റെ അപ്പുറം വിട്ട് അവരൊരിക്കലും പോകത്തില്ല. ഒരിക്കലും അവർ നമ്മളെ ലോക അവസാനം വരെ അവർ അതാ ഡ്രില്ലിംഗ് മെഷീൻ വന്നിട്ടുണ്ട്, ഫോളോ ചെയ്യത്തില്ല നമ്മളൊരിക്കലും. അവർക്കൊരു ഫീൽഡുണ്ട്. ഫീൽഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരൊരിക്കലും ഫോളോ ചെയ്യത്തില്ല നമ്മളെ. കണ്ടില്ലേ, ഇത് എലമെൻ്റൽ സൈറ്റാണ്. നമുക്ക് സാധാരണ കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത എലമെൻ്റൽ സൈറ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കത് ഹൈലൈറ്റ് ചെയ്ത് നമ്മളെ കാണിച്ചു തരും. നമുക്കത്
ചിലർക്കൊക്കെ ഇങ്ങനെ ഓടുന്ന അപ്പോൾ ചത്തേ അപ്പോൾ പോയാലേ ഞാനിത് എവിടെ ഇത് താഴെയാണോ മുകളിലാണോ ഇത്? ഹലോ അക്കാ അക്കോയ്, എന്നാൽ നോക്കട്ടെ എവിടെയാണെന്ന്, താഴെയാണോ മുകളിലാണോ നിന്ന് പെട്ടെന്ന് വാ. ഓ ഇതിൻ്റെ കല്ലിൻ്റെ താഴെയാണ്. അപ്പോൾ താഴെ പോ അക്കാ, ഞാൻ വരുന്നക്കാ. ആകെ ഒരു ഫോട്ടോ ഇതുണ്ടാട്ടാ. അതാ താഴെയുണ്ട്. ഇങ്ങനെ ഡൈവ് അടിക്കാൻ പറ്റും. ഇത് കണ്ട ഈ പിങ്ക് സംഭവം, ഇതാണ് ഫോട്ടോ. ഇവിടെ വെച്ചാൽ നമുക്ക് വ്യൂ പോയിൻ്റാണ്. ഇവിടെ വെച്ചാൽ നമുക്ക് ഈ ഒരു പർട്ടിക്കുലറുണ്ട്, ഇതൊരു ഫോട്ടോ നമുക്ക് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ കയ്യിൽ വെക്കാൻ പറ്റും. നമ്മളെ ഇൻവെൻറ്ററിയിൽ ഇത് കാണാം. നമുക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ എടുത്ത് വെച്ച് നോക്കാവുന്നതാണ്. ഒറ്റ തവണ എടുക്കാൻ പറ്റും. എടുത്തതാണ് ആ സ്ഥലം നമുക്കൊരു വൈഡ് ആംഗിളിലായിട്ട് കാണിച്ചു തരും. ഇടയ്ക്കൊക്കെ എന്നെ ചാടി കഴിഞ്ഞു. ഉണ്ട് അവിടെ 2 സ്റ്റാർ കാണുന്നുണ്ട്. അത് ഡെൻഡ്രോകൊലസാണ്. പുള്ളിക്കാരി എവിടെ പോയെന്ന് തോന്നാട്ടാ. ഞാൻ നോക്കട്ടെ ഇനി അവിടെ നിന്ന്. ഇനി ഇവിടെ നിന്ന് ഞാൻ അങ്ങോട്ട് പോകണമെന്തോ. കാരണം ഗെയിം ഡെവലപ്പ് ചെയ്യുന്നൊരു സമ്മതിക്കണം. കാരണം ഇത്രത്തോളം എന്താ പറയുക, ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള ആ മാപ്പിൻ്റെ ഇതായാലും ഇതിൻ്റെ വ്യാപ്തിയും കാര്യങ്ങളും. അതാണ് ഓരോ സോണും അല്ലെങ്കിൽ ഓരോ നേഷനും അവർ ക്രിയേറ്റ് ചെയ്യുമ്പോഴത്തേക്കും, റീജിയൻ ക്രിയേറ്റ് ചെയ്യുമ്പോഴത്തേക്കും അത്രത്തോളം ഡീറ്റെയിലിംഗ് അവർ കൊടുക്കുന്നുണ്ട്. അത് കണ്ടില്ലേ? ഇത് സാധാരണ ലോസ്റ്റ് ഗ്രാഫിക്സ് ആണിത്. കാരണം സ്ട്രീം ചെയ്യുമ്പോൾ ഗ്രാഫിക്സ് കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കളിക്കാനേ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഗ്രാഫിക്സ് വളരെ കുറച്ച് വെച്ചിരിക്കുന്നത്. ഞാൻ ഹൈ ഗ്രാഫിക്സ് കളിക്കുന്ന ഒരു വ്യക്തിയാണ്. അടിപൊളിയാണ് ആ ഗ്രാഫിക്സിൻ്റെ അകത്ത് കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ ഷാഡോ ക്വാളിറ്റിയും അതും ഇതുമൊക്കെ നമ്മൾ കൂട്ടിയിട്ടിട്ട് കളിക്കണം. അടിപൊളി ഭയങ്കര സീനറിയൊക്കെയാണ് നമുക്ക് അതിൻ്റെ അകത്ത് കാണുവാനായിട്ട് കഴിയുന്നത്. നാളെ ഒരു കാലത്ത് നല്ല വലിയ കമ്പ്യൂട്ടർ എങ്ങാനൊക്കെ വാങ്ങുന്നെങ്കിൽ നമുക്ക് അന്നും ഈ ഗെയിം ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. അല്ലെങ്കിൽ പിന്നെ യൂട്യൂബിൽ നോക്കി തന്നെ കിട്ടും. ആകാമെന്ന്. കാരണം ഞാൻ പുള്ളിക്കാരത്തിന് ഞാൻ ഡിസ്ക്ലോസ് ചെയ്തിട്ടുണ്ട് എൻ്റെ കണ്ണിൻ്റെ അവസ്ഥയെക്കുറിച്ച്. അപ്പോൾ അതുകൊണ്ട് പുള്ളിക്കാരി എൻ്റെ അവിടെ എൻ്റെ അടുത്ത് ഇങ്ങനെ വന്നിട്ട് തൊട്ട് കാണിച്ചിന്. ഭയങ്കര ഇതാണ് അത്. ഞാൻ അങ്ങനെയൊന്നും മറച്ചു വയ്ക്കാറൊന്നുമില്ല. ഈ ഗെയിം തന്നെ ഞാൻ എങ്ങനെയെങ്കിലാണ് കളിക്കുന്നത്. ചെറിയൊരു ഇതിൻ്റെ ഇതിലാണ് കളിക്കുന്നത്. ഞാനിങ്ങനെ ലെൻസൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഒരു കയ്യിൽ ലെൻസും മറ്റേ കൈ കൊണ്ട് ഇങ്ങനെ നോക്കി ഇങ്ങനെ കളിക്കുന്നത്. ഞാൻ ഡിസ്ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ്, ഫിലിം ബാഡാണ്, കാണുന്നതിനകത്തൊരു ബുദ്ധിമുട്ടുണ്ട് എന്നൊക്കെ ഞാൻ ഡിസ്ക്ലോസ് ചെയ്തിട്ടുണ്ട്. അതൊരിക്കലും എൻ്റെ കാഴ്ചപ്പാടിൽ അതൊരിക്കലും ഒരു സിമ്പത്തിയുടെ കാര്യമോ അല്ലെങ്കിൽ അത് പറഞ്ഞിട്ടും കളിക്കുന്നത് അങ്ങനെയൊന്നുമില്ല. പറയാനുള്ള കാര്യം തുറന്നു പറയുക. അത് പറഞ്ഞുകൊണ്ടെന്ത് ഇപ്പം നമ്മളവസ്ഥ നമ്മൾ അറിയിക്കുക. അല്ലാതെ അതിൽ സിമ്പത്തി ഒന്നുമില്ല. കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്ന അത്ര തന്നെ. അവർ സഹായിച്ചാൽ ഓക്കെ, സഹായിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല. അല്ല ഇപ്പം ഞാനവിടെ അക്കാ ഞാൻ അവിടെ പോയേക്കാ. അക്ക അവിടെ ഉണ്ടാ? വിടവിൻ്റെ ആ കല്ലിൻ്റെ അവിടെ ഉണ്ട് കേട്ടാ. പറന്നു പോവാം. അക്കാ താഴെയാണ് അക്കാ കറങ്ങിപ്പോ. സിഗ്നലിടാക്കാ. കാണുന്നില്ലക്കാ. അത് പുള്ളിക്കാരി ഇതായിപ്പോട്ടെ. അവിടെ എന്തോ ഇതുണ്ട്.
എൻ്റെ അക്കാടെ പുറത്ത് കൈ വയ്ക്കുമല്ലടാ, ഞാൻ കൊല്ലൂടാ എന്ന് ഞാൻ പച്ചി. അക്ക ഞാൻ കൊന്നക്കാ, അക്ക പേടിക്കണ്ട. അക്ക വാ, അക്ക എവിടെ അക്ക? മുകളിലാ? അക്ക ഇനി മണ്ടയിൽ കയറണമെങ്കിൽ ഐ റോങ്കാടിൻ്റെ ചീത്താപ്പ റൂങ്കാടൊക്കെയാണ്. ഇതൊക്കെ ഭയങ്കര ഇതാണ്, അതിൻ്റെ പിന്നിൽ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. വലിയ 2 റൂം കാർഡ്സ് ഉണ്ട് കേട്ടോ. എന്നെ റൂം കാർഡ് എന്നാണ് റോബോട്ടിനെ പറയുന്നത്. ഇതിന് സിമിലർ ആയിട്ടുള്ള സംഭവമുണ്ട്. ഇത് ശരി ആ ഇരിക്കുന്ന റൂം കാർഡാണ്. അതുപോലെ റൂം മെഷീന്, അങ്ങനെ വേറെ കുറേ സംഭവങ്ങളുണ്ട്. അതിൻ്റെ പിന്നിലൊക്കെ ഇത് വന്നത് എങ്ങനെയാണെന്നൊക്കെയുള്ള കഥയുണ്ട്. അത് ഞാൻ പിന്നെ ഒരു വീഡിയോ ഇതിൽ ഇറക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. അക്ക എന്താ മെസ്സേജ് ചെയ്തിരിക്കുന്നത് നോക്കണം. പിന്നെ വലിയ ഉയരത്തിൽ നിന്നൊക്കെ വീണു തത്വം കിട്ടാം നമ്മൾ. അങ്ങനെ ഒരു ഇതും കൂടിയുണ്ട്. നമ്മൾ ഉയരത്തിൽ നിന്നൊക്കെ വീണ് വെക്കണ ചാവും. ചിലവർക്ക് ഈ പ്ലഞ്ച് അറ്റാക്ക് ഉണ്ട്. ഇല്ല മുകളിൽ നിന്ന് വിൻഗ്ലൈഡർ ഉപയോഗിച്ചിട്ട് നമ്മൾ താഴെ കുത്തി ഒന്നടിക്കത്തില്ലേ, അതിന് പ്ലഞ്ച് അറ്റാക്ക് എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ പ്ലഞ്ച് അറ്റാക്ക് ചിലവർക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ അവരുടെ ഹെൽത്ത് കുറച്ച് കുറയും. 1-2 പേർക്ക് ആ ഒരു ഇതില്ലാത്തുള്ളൂ. അങ്ങനെയാണ് ചിലവർക്ക് ചില സ്ഥലങ്ങളിൽ ബെനിഫിറ്റ് കിട്ടും ചില ക്യാരക്ടേഴ്സിനൊക്കെ. അതൊരു തരത്തിലുള്ള ടെക്നിക്കാണ്. കാരണം മാക്സിമം ക്യാരക്ടേഴ്സിനെ കൂട്ടാനുള്ള ചിലരുടെ ടെക്നിക്കാണ് ഗെയിം കമ്പനികളുടെ. അതൊക്കെ അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം അതെന്തൊക്കെയാണെന്നുള്ളത്. അപ്പം അങ്ങനെ കുറേ പേർക്ക് ഇതുണ്ട്. പിന്നെ കെച്ചിങ്ങിനൊരു ഇതുണ്ട്. ചില എലമെൻ്റൽ സ്കില്ലിന് അതിൻ്റെതായിട്ടുള്ള പ്രത്യേകതകളുണ്ട്. അക്കാ ഇനി അവിടെ പോണക്കാ പറയക്കാ. അക്കാ പോയി, ഞാനും പോട്ടെ. ടീ ബ്ലിങ്. അയ്യാ അക്കാ ഇരിക്കാ, ഞാനുണ്ട്. ഇറങ്ങിയിട്ട് കുറച്ച് ആഴ്ച എനിക്ക് ഓട്ടോ പിടിച്ച തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഒത്തിരി സമയം എടുക്കും. ഇവരൊക്കെ ഈ സമയത്തൊക്കെ എന്നേ കഴിഞ്ഞിട്ടുള്ളതാണ്. ഇവരൊക്കെ എല്ലാം കഴിഞ്ഞ് ചിലരൊക്കെ എൻഡ് പ്ലെയർ എന്നൊക്കെ പറയാം, എൻഡ് ഗെയിം പ്ലെയർ, എൻഡ് പ്ലെയർ എന്നൊക്കെ പറയാം. പോലെ എല്ലാം പെട്ടെന്ന് കളിച്ച് തീരുന്നവരൊക്കെ അവർക്ക് വേഗമൊന്നും കൊടുത്തില്ല. പിന്നെ അവർ അവസാനം വന്ന് എക്സ്പ്ലോറേഷനും പിന്നെ മറ്റുള്ളവരെ സഹായിക്കാനും അങ്ങനെയൊക്കെ എടുത്തിട്ടൊക്കെ അവരുടെ ക്യാരക്ടറിൻ്റെ എസ്പി കൂടും. അതുപോലെ തന്നെ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർക്ക് ബെനിഫിറ്റുകളുണ്ട്. പിന്നെ അവരുടെ ജീവിതത്തിനനുസരിച്ച് അവർക്ക് ഇഷ്ടംപോലെ ഫ്രീ ടൈമും കിട്ടും. ഞാൻ പറക്കുന്നേ, അയ്യോ ഞാൻ പറക്കുന്നേ, അയ്യോ അതെ. ഓക്കെ, അവിടെ ഒന്നുണ്ട്. ആഹാ, നിങ്ങളെനിക്ക് പുതിയതായിട്ട് കളിക്കുകയാണെങ്കിൽ ഇത് ഇത്ര 12 15 അഡ്വഞ്ചർ റാങ്കിൽ. ഇത് അഡ്വഞ്ചർ റാങ്ക് എന്ന് പറയുന്നത് നമ്മൾ ഒരു ഗിൽഡ് നമ്മൾ നിൽക്കുന്ന ഗിൽഡിൽ കഴിഞ്ഞ തോന്നുന്നു കേട്ടോ. നമ്മൾ നിൽക്കുന്ന ഗിൽഡിൽ നമുക്ക് റെപ്യൂട്ടേഷൻസ് കിട്ടും. അതായത് നമ്മൾ നിൽക്കുന്ന ഗിൽഡിൽ നമ്മൾ ഓരോരോ ക്വസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ റാങ്ക് ഇൻക്രീസ് ആവും. അവിടെ ഉള്ള ടോട്ടൽ ആൾക്കാരുടെ ഇടയിൽ നമ്മളെ റാങ്ക് ഇൻക്രീസ് ആവും. അതാണ് അഡ്വഞ്ചർ റാങ്ക് എന്ന് പറയുന്നത്. പിന്നെ വേൾഡ് ലെവലുണ്ട്. ഒരു നിശ്ചിത അഡ്വഞ്ചർ റാങ്ക് കഴിയുമ്പോഴത്തേക്കും നമ്മൾ അസെൻഡ് ചെയ്യാൻ പറ്റും. നമ്മൾ അടുത്ത ക്രൈറ്റീരിയയിലോട്ട് അല്ലെങ്കിൽ അടുത്ത ലെവലിലോട്ട് ഇവർ മാറ്റും. അപ്പോൾ ലെവലിലോട്ട് മാറ്റുമ്പോൾ നമുക്ക് ഇഷ്ടംപോലെ ആൾക്കാർ ഇഷ്ടംപോലെ ഇപ്പം നമ്മൾ ഒയാസിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇഷ്ടംപോലെ ആൾക്കാരെയൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ ഇഷ്ടംപോലെ പുതിയ ഡ്രോപ്സൊക്കെ കിട്ടും ഇത് ഇൻക്രീസ് ആകുമ്പോഴേ.
പക്ഷേ അതിനനുസരിച്ച് നമ്മളുടെ ശക്തിയും കൂടും, അതിനനുസരിച്ച് എനിമികളുടെ ശക്തിയും കൂടും. അപ്പോൾ പക്ഷെ അതിനൊരു ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് അതിനായിട്ടുള്ള വെപ്പൺസ് ഓരോ എനിമീസിനെ കിട്ടുമ്പോൾ കിട്ടുന്ന ഡ്രോപ്സിൻ്റെ ആ ഒരു ലെവൽ എന്നൊക്കെ പറഞ്ഞാൽ ഇത്തിരി കൂടെ ഹൈ ആയിരിക്കും. ഏകദേശം 90 വരെ AR അഡ്വഞ്ചർ റാങ്കും വേൾഡ് 9 വരെ കണ്ട വേൾഡ് 9 8 9 വരേണ്ട വേൾഡ് ലെവലും ഉണ്ട്. ഇത് സുമേറു സിറ്റിയാണ്. നല്ല നല്ല മ്യൂസിക് ഉണ്ട്, അടിപൊളി മ്യൂസിക്കാണ് ഇവിടെയൊക്കെ ഉള്ളത്. ഞാൻ പിന്നെ കോപ്പിറൈറ്റിൻ്റെ ഒരു സീൻ വരുമെന്നുള്ളതുകൊണ്ടാണ് ഞാൻ മ്യൂസിക് ഇടാത്തത്. ഞാനത് സെറ്റിങ്സിൽ ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്നത് അതുകൊണ്ടാണ്. നല്ല നല്ല മ്യൂസിക്കാണ് ഇവിടെ കേൾക്കാൻ പറ്റും നമുക്ക്. അടിപൊളിയാണ്. പ്രത്യേകിച്ച് ഇന്ത്യയിലെ ഇത് ഇന്ത്യൻ തീംഡാണിത്. ഐ മീൻ ഈ രാജ്യം ഇന്ത്യയെ ബേസ് ചെയ്തിട്ടുള്ളതാണ് സുമേർ എന്ന് പറയുന്നത്. ഇവിടെയുള്ള പേരുകളൊക്കെ ഇവിടെയുള്ള ആളുകളുടെ പേരെന്നൊക്കെ പറയുമ്പോൾ കുമാരി, ശ്രീമതി, ഇന്ത്യൻ പേരുകളാണ്. അങ്ങനെയാണ് എല്ലാ സ്ഥലത്തും. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ മോൺസ്റ്റാറ്റ് ഫ്രാൻസ് ആണെന്ന് തോന്നുന്നു കേട്ടോ. അവിടുത്തെ ആർക്കിടെക്ചറൊക്കെ അങ്ങനെ തോന്നുന്നത്. മോൺസ്റ്റാറ്റ് ഫ്രാൻസിനെ ബേസ് ചെയ്തിട്ടാണ്. എന്നെ നേരത്തെ പറഞ്ഞില്ലേ ഈ ലിയോയെ ചൈനയെ ബേസ് ചെയ്തിട്ടാണ്. ഇതാണ് ആൽക്കമി ടേബിൾ. ഇവിടെ നമുക്ക് ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇവിടെ എന്തൊക്കെ എടുത്ത് ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നേ. നമുക്ക് വേണമെങ്കിൽ ക്രാഫ്റ്റ് ചെയ്യാം. എന്താ ആൽക്കമി ടേബിളാണ്. ഇവിടെ വന്നിട്ട് നമുക്ക് ക്രാഫ്റ്റ് ചെയ്യാം. നമ്മളെ കയ്യിൽ കിട്ടിയ ഇത് കണ്ടാ ഇത് കൊടുക്കുകയാണെങ്കിൽ 3 കൊടുക്കുകയാണെങ്കിൽ ഇതൊന്നും നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ക്രാഫ്റ്റ് ചെയ്യേണ്ടത്. ചെറിയ ഇത് വെച്ചിട്ട് അതിൻ്റെ വലിയ ഇതിലോട്ട് മാറ്റാം. അതായത് ഈ സ്റ്റാർ ഉണ്ടത് 3 സ്റ്റാറാണ്. ഇത് കണ്ടല്ലേ, ഇത് 2 സ്റ്റാറാണ്. അപ്പോൾ 3 വെച്ച് കണക്കാണ്. എല്ലാം 3 വെച്ചിട്ടുള്ള കണക്കാണ്. അപ്പോൾ 2 3 സ്റ്റാർ വെച്ചിട്ടുള്ള 3 കൊടുക്കുകയാണെങ്കിൽ ഒരു 3 സ്റ്റാർ കിട്ടും. അതെ, ഈ ഐറ്റം 3 ഉണ്ടെങ്കിൽ നമുക്ക് ഈ 2 സ്റ്റാറിൻ്റെ 3 ഉണ്ടെങ്കിൽ നമുക്ക് ഒരു 3 സ്റ്റാറിലോട്ട് മാറ്റാൻ പറ്റും. 2 സ്റ്റാറാണ്. അപ്പോൾ ഇതിൻ്റെ 3 ഉണ്ടെങ്കിൽ നമുക്കൊരു 3 സ്റ്റാറിൻ്റെ അകത്തായിട്ട്, ഇനി ഈ 3 സ്റ്റാറിൻ്റെ 3 ഉണ്ടെങ്കിൽ ഒരു 4 സ്റ്റാറിൻ്റെ അകത്തായിട്ടാക്കട്ടെ. ഞാൻ നേരത്തെ വെപ്പൺസിൻ്റെ പറഞ്ഞില്ല, അതുപോലെ തന്നെയാണ് ഇതിൻ്റെ കാര്യം. വെപ്പൺസിനെ നമുക്ക് മാറ്റാവുന്നതാണ്. വെപ്പൺസിൻ്റെ കളർ ചേഞ്ച് ആവുന്നത്. അതുപോലെ തന്നെ ഇതിനും ഓരോ കളറുണ്ട്. സിംഗിൾ സ്റ്റാറിന് ഗ്രേ, 2 സ്റ്റാറിന് ഗ്രീൻ, 3 സ്റ്റാറിന് ബ്ലൂ, 4 സ്റ്റാറിന് പർപ്പിൾ, 5 സ്റ്റാറിന് ഗോൾഡ്. അങ്ങനെയാണ്. പുള്ളിക്കാരി ഇവിടെ മെസ്സേജ് ഇട്ടു. ഞാൻ മെസ്സേജ് നോക്കട്ടെ. ക്രൈസി ലോക്ക ലോക്കാണ് സംഭവം. ലോക്കല്ലേ ലുക്കെന്നറിയും. ലുക്കാ എല്ലോ. ഓക്കെ, ലുക്ക്. എന്താ ചെയ്യാ, എന്താ സംഭവിച്ചത്? കണ്ണിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ടേ വായിക്കാനൊന്നും പറ്റത്തില്ല. അതാണ് ഹരഹേത്തം. ഈ കെച്ചിങ്ങിൻ്റെ ഒരു അപ്ഗ്രേഡ് വെർഷനാണ് ഇതെന്ന് പറയുന്നത്. അല്ല അത് മനസ്സിലായി. പുള്ളിക്കാരുടെ പുതിയ ക്യാരക്ടറാണ്. അത് കാണാൻ പറഞ്ഞതാണ് എൻ്റെ അടുത്ത്. കണ്ടാ ഇങ്ങനെയൊക്കെ ഇതുണ്ടോ, ഷോക്കേസ് ചെയ്യുന്നതുണ്ടോ? ഞാനും കാണിച്ചു കേട്ടാ.
ഇങ്ങനെ നമുക്ക് മുകളിൽ വരാൻ പറ്റും. ആ പുള്ളിക്കാരി പോവാണ് കേട്ടാ, പുള്ളിക്കാരി പോവാണ്. ബൈ ബൈ. ബൈ ബൈ ഡിയർ. ഞാൻ ഇത്തിരി ഭയങ്കര പൊളൈറ്റൊക്കെ ആയിട്ട് താങ്ക്സ് ഫോർ എവറിത്തിങ്. എൻ്റെ ഒരു സ്ഥിരം ഇതാണ്. സീ യു സൂൺ. നമ്മളെ കോൺവെർസേഷൻ ടാബാണ് ഇത്. നമുക്ക് എത്ര ആൾക്കാരുണ്ടെങ്കിൽ ഗ്രൂപ്പായിട്ട് ചാറ്റ് ചെയ്യാവുന്നതാണ്. പക്ഷെ നമ്മൾ ഇതിൻ്റെ അകത്ത് നമ്മൾ വെളിയിലോട്ട് വന്നു തന്നെ ഈ ചാറ്റ് ഹിസ്റ്ററി പോകും. പക്ഷേ ഇവരോടുള്ള ചാറ്റ് ഹിസ്റ്ററി അത് അവിടെ തന്നെ കിടക്കും. പുള്ളിക്കാരി ലെഫ്റ്റായി. അപ്പോൾ ഞാനും ഗെയിം അവസാനിപ്പിക്കുകയാണ്. കാരണം എനിക്ക് ഫുഡ് കഴിക്കാനുണ്ട്. ഇതാണ് എക്സ്പ്ലോറേഷൻ്റെ ഒരു ഇതെന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത വീഡിയോയിലൂടെ പിന്നെ ഒരു ദിവസം കാണാം. അപ്പം പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണുന്നതിലേക്ക് ദിസ് ഇസ് ജിബിൻ സൈനിങ് ഔട്ട് ഫ്രം മല്ലു അനിമെറ്റോക്സ്. സൈനറ ആൻഡ് ജിബിൻ AR. Why isn't it working? I don't get it.